Good morning to everybody. English literature class, standard 8, lesson 5, the sneeze part 1. So, PT1, PT3 questions. PT3 questions, English literature, lesson 5, sneeze part 1. So, this lesson is actually happening in Russia. The names are Russian names. Is a humor and academic lesson. A government official who was once in an opera house to see the opera in a drama. Then accidentally he sneezed and the spitting put on the next seat man, an official. He was the general of the National Highway Authority. He's a top government official, and the Sada official of the government, the person being Chervyakov, was sorry about this one and bear his pardon to the general, but he is actually ready to give up, ready to accept it, but it is irritating when this person, the Jivakov, is approaching many times for the same things. Tell us what happens. This Jivakov thinks that the general is not ready to pardon him. So for that cause he was suicide. And that is the idea of the story. So shall we start with the sneeze? Have you noticed after you have sneezed, the person near you unusually says, "Bless you." You then wipe your nose, say sorry. നിങ്ങൾ തുമ്മിയാൽ തൊട്ടടിക്കുന്ന ആൾ തീർച്ചയായിട്ടും തുമ്മി കഴിഞ്ഞാൽ തുമ്മുമ്പോൾ സ്പിറ്റിംഗ് ഈ സ്പിറ്റിംഗ് തൊട്ടടുത്ത ആളുകൾ അങ്ങനെ വരും. അപ്പൊ അവരെ അനുഗ്രഹിച്ചതാണെന്ന് വിചാരിക്കാറില്ല. കാരണം അവർക്കൊരു വൈഷമ്യം വരുമ്പോൾ നമ്മളന്നേരം സോറി ചോദിക്കും. ഇപ്പൊ തുമ്മാന്ന് പറയുമ്പോൾ കൊറോണ കാലത്ത് സൂക്ഷിക്കണം. ഇപ്പൊ കൊറോണ കാലത്ത് തുമ്മാൻ പറയണില്ല. തുമ്മാണെങ്കിൽ അതാണ് കർച്ചി അല്ലെങ്കിൽ ഒരു മാസ്ക് ഉപയോഗിക്കണം. കാരണം സ്പിറ്റിംഗ് തുപ്പല് തെറിച്ചാൽ ഒരു സമയം ഒരാൾ തുമ്മുമ്പം 3000 കൊറോണ വൈറസ് അതിലൂടെ മറ്റൊരാളിലേക്ക് വരുമെന്ന് പറയും. 3000 അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ മാസ്ക് വെച്ചിട്ട് പോകാവുന്നത്. അതായത് മൂക്കുമായി ഇങ്ങനെ അടയണം, ഇങ്ങനെ വെച്ചുകൊണ്ട് പോകാവുന്ന പറയുന്നത്. അത് തുമ്മുക എന്ന് പറയുന്ന ആർക്കും തുമ്മിയിട്ട് തുപ്പല് കൊണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടില്ല. ഇവിടെ ഈ സംഭവം നടക്കുന്നത് ഓപ്പറ ഹൗസിൽ വെച്ചു. ഒപ്പം നാടകശാല, നമ്മുടെ സിനിമ കോട്ട പോലെ ക്രിസ്ത്യൻ രാജ്യങ്ങളൊക്കെ നാടകങ്ങൾക്ക് വേണ്ടി ഇതുപോലെ നാടകം അറിയോ, ഷേക്സ്പിയറിന്റെ നാടകം അവിടെ ഒരു നാടകശാല, ഓപ്പറ ഹൗസ്. നമ്മുടെ തിയേറ്റർ അല്ല, തിയേറ്റർ പോലെ തന്നെ ഇരിക്കും. സോ continue doing what you are doing before you sneeze, but you would not share your own into an explanation about sneeze being entirely accidental. Would you? അപ്പോൾ തുമ്മിക്കഴിഞ്ഞാൽ നിങ്ങൾ തുമ്മലെന്ന് പറയുന്നത് ആരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, പെട്ടെന്ന് വരില്ല. അപ്പൊ അങ്ങനെ തുമ്മിക്കഴിഞ്ഞാൽ നിങ്ങളൊരു വിശദീകരണം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആകസ്മികമായിട്ടാണ് ആക്സിഡന്റ് എന്നുള്ള വാക്ക് വന്നത്. ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ അപകടമാണ്. അപകടം ആരും അറിഞ്ഞോട് വരുത്താറില്ല. അതുകൊണ്ടാണ് ആകസ്മികമായുള്ള പദത്തിന് ആക്സിഡന്റ് എന്ന് വിശ്വാസം. തുമ്മുക പറയുന്ന ആക്സിഡന്റലായിട്ട് ആകസ്മികമായി ഉണ്ടാകാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊരു വിശദീകരണം കൊടുക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ മറ്റുള്ളവർ അതെങ്ങനെ സ്വീകരിക്കുന്നത് മറ്റൊരു കാര്യം. അതാണ് നമുക്ക് ഈ പാഠത്തിൽ ശ്രദ്ധിക്കുന്നത്. വൺ ബ്യൂട്ടിഫുൾ ഈവനിങ് ഇവാൻ ചെറിയാക്കോഫ്, ഇതെല്ലാം റഷ്യൻ നെയ്മാണ്, ഇവാൻ ചെറിയാക്കോഫ്. ഇവിടെ ടീം ഉണ്ടല്ലോ കേട്ടോ, ചെറിയാക്കോഫ്. മൈനർ ഒഫീഷ്യൽ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ, ഗവൺമെന്റിലെ സാധാരണ ഉദ്യോഗസ്ഥൻ. ഇപ്പൊ നമ്മുടെ ക്ലർക്കോ, അതുപോലെ ടൈപ്പിസ്റ്റ്, ക്ലർക്ക്, പിന്നെ അങ്ങനെയൊക്കെയുള്ള റാങ്കുകൾ വരുന്നുണ്ട്. ക്യാഷർ, ഓഫീസറല്ല, ഓഫീസർ
അതിന് താഴെ. ഓഫീസിലേക്ക് പോകുമ്പോഴത്തേക്കിനാണ് ജൂനിയർ സൂപ്രണ്ട്, സീനിയർ സൂപ്രണ്ട്, SS, അതുപോലെ അസിസ്റ്റന്റ് സെക്രട്ടറി, ഇന്ത്യ പോലീസ്, ഇതെല്ലാം. അപ്പം ഇപ്പം പോലീസിലൊക്കെ ആണെങ്കിൽ DYSP മുതൽ ഗസറ്റാണ്. CA, SI ഒക്കെ ഗസറ്റല്ല, താഴെ നോൺ ഗസറ്റാണ്. പട്ടാളത്തിലാണ് ക്യാപ്റ്റൻ മുതൽ ഗസറ്ററായിരിക്കും. താഴെ സുബേദ മേഖല, നൈറ്റ് സുബേദ, പിന്നെ ഹവിൽദാർ, ഇതെല്ലാം സാധാരണ ഉദ്യോഗസ്ഥർ. ഇപ്പൊ പോലീസിനാണെങ്കിൽ കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ, ഇതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള ഉദ്യോഗസ്ഥനാണ് ചെറിയാക്ക. അദ്ദേഹം ഓപ്പറ ഹൗസ് നാടകം പഠിക്കുമ്പോൾ suddenly his face grew wrinkled, his eyes rolled. He held his breath. He took off his glasses, went forward and kachu. പെട്ടെന്ന് മുഖം ചുവന്ന കണ്ണുകളെല്ലാം വെള്ളം വന്നു. പെട്ടെന്ന് പുള്ളിയുടെ മൂക്കലിരിക്കുന്ന ഗ്ലാസ് എടുത്തു, പെട്ടെന്ന് വിടും അച്ചു. തുമ്മി കഴിയുമ്പോൾ നമ്മൾ എപ്പോഴും തുമ്മി കഴിയുമ്പോൾ തൊട്ടടുത്ത ആർക്കെങ്കിലും അസൗകര്യം ഉണ്ടാകും, നമ്മൾ അന്വേഷിക്കാറുണ്ട്. Now sneezing is not prohibited to anyone. Prohibited. കാരണം ഒരിക്കലും തുമ്മരുതെന്ന് പ്രൊഹിബിറ്റ് നിരോധിക്കുക എന്നുള്ളത് നിരോധിച്ചിട്ടില്ല. നിരോധിച്ചു, പ്രൊഹിബിറ്റഡ്. ഇപ്പം കൊറോണ കാലത്തുണ്ട് വഴി പുറത്തുനിന്ന് തുമ്മ വാഴ കർച്ചീഫ് ഉണ്ടാകണം, അല്ലെങ്കിൽ മാസ്ക് ഉപയോഗിക്കണം. കാരണം തുമ്മിയാൽ കൊറോണ വൈറസ് മറ്റുള്ളിലേക്ക് പോകും. ഇവിടെ തുമ്മൽ എന്ന് പറയുന്നത് പ്രൊഹിബിറ്റ് ചെയ്തിരിക്കുന്ന ഒന്നല്ല, നിരോധിച്ചിട്ടുള്ളത്. ഇവിടെ തുമ്മി എന്ന് വിചാരിച്ച് കുഴപ്പമില്ല. പെസൻസ് മീൻസ്, ചീഫ് ഓഫ് പോലീസ് മീൻസ്, ഈവൻ പൊളിറ്റീഷ്യൻസ് മീൻസ്. കർഷകർ തുമ്മാറുണ്ട്, പോലീസുകാർ തുമ്മാറുണ്ട്, രാഷ്ട്രീയക്കാർ, പൊളിറ്റീഷ്യൻസ് രാഷ്ട്രീയക്കാർ തുമ്മാറുണ്ട്. എവരിവൺ സ്നീസ്, എല്ലാവരും സ്നീസ് ചെയ്യാറുണ്ട്. സ്നീസിംഗ് എന്ന് പറയുന്നത് തുമ്മൽ കൂടി രോഗമാകുന്നതാണ്. സ്നീസ്, തുമ്മുക, സ്നീസിംഗ്, തുമ്മൽ രോഗമാണ്. ശരിക്കും സ്നീസ് എന്ന് പറയുന്നത്, സ്നീസിംഗ് എന്ന് പറഞ്ഞാൽ തുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ മൂക്കിന്റെ വെള്ളം ഒഴിയുന്നു, അതാണ് സ്നീസ്. മതി തുമ്മുക, സ്നീസിംഗ് തുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചെറിയൊക്കെ ഡിഡ് നോട്ട് ഫീൽ എംബ്രേസ്ഡ് അറ്റ് വാട്ട് ഹാപ്പൻഡ്. ഡിഡ് നോട്ട് ഫീൽ എംബ്രേസ്ഡ്. വലിച്ചിട്ടേക്കുക. പുള്ളിക്ക് അതിനകത്ത് പ്രത്യേകമായിട്ട് ഒരു അസുഖം ഒന്നില്ല. കാരണം തുമ്മുകാന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. ഞാനൊന്ന് തുമ്മിയെന്നല്ലോ. ഈ വൈറ്റ് വിഷ്ണോർത്തി സാമ്പത്തിക and glanced about the politely to make sure he had not disturbed anyone by his presence. പെട്ടെന്ന് നോക്കി ആരെങ്കിലും തുമ്മിയതുകൊണ്ടാണ് കുഴപ്പമുണ്ടായിരുന്നു, അസുഖം ഉണ്ടായിരുന്നു. Then he felt deeply ashamed when he saw that an old man was sitting in front of him, was painfully wiping his back foot, the back of his neck with his glove and muttering something. പെട്ടെന്ന് കണ്ടു താനിരിക്കുന്ന സീറ്റിന്റെ തൊട്ട് മുമ്പിൽ ഒരു പ്രായമുള്ള മനുഷ്യനാണ്. അദ്ദേഹം പെട്ടെന്ന് തന്നെ ടവലെടുത്ത് ഈ കഴുത്തിന്റെ പുറത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പാണ് താൻ തുമ്മി, ആ തുപ്പല് അദ്ദേഹത്തിന്റെ കഴുത്തിന്റെ പുറകിൽ ഇടുന്നുണ്ട്. അതാണ് അദ്ദേഹം ഇപ്പം കാകത്തിയെ കുറിച്ച് തുടങ്ങുന്നത്. ഒപ്പം മട്ടറിൽ കിളിവെക്കുന്നുണ്ട്. എന്തോ കൊടുക്കുന്നുണ്ട്, പുള്ളി ഇഷ്ടപ്പെട്ടില്ലെന്ന് ഉറപ്പാണ്. സോ റെക്കഗ്നൈസ് ജനറൽ ബ്രിജിലോവ്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് പോലീസ്. അപ്പോൾ പെട്ടെന്ന് ഇതിനാലെ കണ്ടു. ഇതാണ് ഇതിനകത്തെ കഥാപാത്രം മുഴുവനുണ്ട്. ഇവാൻ ചെറിയാക്കോഫും ജനറൽ ബ്രിജാലോവ്. അപ്പോൾ ദേശീയപാതയുടെ ഡിപ്പാർട്ട്മെന്റ് ഇപ്പൊ നമുക്കാണെങ്കിൽ ഇവിടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ ദേശീയപാതകളുടെ പൊതുമരാമത്ത് മന്ത്രിയാണ്. പിന്നെ ഇന്ത്യയിലാണെങ്കിൽ മിനിസ്റ്റർ ഫോർ ഹൈവേസ്. അപ്പൊ നിതിൻ ഗഡ്കരി ഹൈവേസ്, ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാൻസ്പോർട്ട്. അതിനകത്ത് ട്രാൻസ്പോർട്ട് ഒത്തിരിയുണ്ട്. തുറമുഖമുണ്ട്, നമ്മുടെ KSRTC ഒത്തിരിയുണ്ട്, ഹൈവേ ഉണ്ട്, അങ്ങനെയൊക്കെ ഒത്തിരിയുണ്ട്. ഇത് പൊതുമരാമത്ത്, പബ്ലിക് PWD, പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ്. ഇവിടെയാണ് PWD ഇല്ല. ദേശീയപാത എന്ന് പറയുമ്പോൾ ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിലാണ്. അപ്പൊ ദേശീയപാതയുടെ ഏറ്റവും വലിയ ജനറൽ, അതിന്റെ ഏറ്റവും ടോപ്പ് ഉദ്യോഗസ്ഥൻ, ഡയറക്ടർ ജനറൽ, ആ മനുഷ്യനാണ് തന്റെ മുമ്പിൽ ഇരിക്കുന്നതെന്ന് ചെറിയാക്കോഫിന് മനസ്സിലായി. I sneezed on him, though Chiriakov is not my chief.
but still it is okay. I must apologize. അനുവദിച്ചു. അപ്പൊ അദ്ദേഹം അനുവദിച്ചു. ദേശീയപാതയുടെ ഡയറക്ടർ ജനറൽ ആയിട്ടുള്ള ആളായിരുന്നു. പുള്ളിയുടെ നേതാവാണ് തുമ്മിയത്. പുള്ളി എന്റെ ചീഫാണ്. അപ്പൊ ഞാൻ ആ ഡിപ്പാർട്ട്മെന്റിലെ ജോലി ചെയ്യുന്നു. എന്നിരുന്നാലും വലിയൊരു ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിന് ഞാൻ അദ്ദേഹത്തോട് ക്ഷമ ചോദിച്ചു. സോ ഐ മസ്റ്റ് അപ്പോളജൈസ്. ഞാൻ ക്ഷമ ചോദിച്ചു. അദ്ദേഹത്തിന് അത് ബുദ്ധിമുട്ടുണ്ടായി. Chelyabinov cleared his throat, shifted himself forward and whispered the general's ear, I beg your pardon, Your Excellency. പതിയെ താഴ്ന്നിരുന്ന് ഈ ചെല്യാബിനോവ് എന്നിട്ട് ഈ ബ്രിഗേഡിയർ പറഞ്ഞു, യുവർ എക്സലൻസി മീൻസ് അല്ലയോ, അതായത് വലിയ ഉന്നത ആളുകൾ പറയുന്നതാണ്. ഇപ്പൊ ഗവർണർ എന്നൊക്കെ പറയുന്നത് ഹിസ് എക്സലൻസി, HE മീൻസ് ഹിസ് എക്സലൻസി. അത്യുന്നതായ അല്ലെങ്കിൽ മഹാത്മാവായിട്ടുള്ള വലിയ ബഹുമാനിക്കപ്പെട്ട അങ്ങനെയുള്ളവർക്ക് പറയുന്ന പേരാണ് HE, ഹിസ് എമിനൻസ്, ഗവർണർ. അതുപോലെ പ്രസിഡന്റ്, ഹിസ് എക്സലൻസി പ്രസിഡന്റ് ഓഫ് ഇന്ത്യ, ഹിസ് എക്സലൻസി ഗവർണർ ഓഫ്. അപ്പൊ അങ്ങനെ വലിയ ഉദ്യോഗസ്ഥൻ. അപ്പോൾ ഹിസ് എക്സലൻസികൾ വലിയ മഹാത്മാവിനെ ഞാൻ അതിനോട് ക്ഷമ ചോദിക്കുന്നു. അറിയാതെയാണ് സംഭവിച്ചു പോയത്. ചെവിച്ചത് പറയും. നമ്മുടെ ഫോർ ഹെവൻസ് സേക്ക് എക്സ്ക്യൂസ് മീ, ഐ ഡിഡ്ന്റ് മീൻ ടു. ദൈവത്തെ ഓർത്ത് എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിഞ്ഞു ചെയ്തതല്ല, അറിയാതെ സംഭവിച്ചു പോയതാണ്. ദൈവത്തെ ഓർത്ത് എന്നോട് ക്ഷമിക്കണം, എന്നോട് കരുണ കാണിക്കണം. അവിടെ ഓപ്പറ ഹൗസിൽ എന്താ പറയുന്നത് ശ്രദ്ധിക്കരുത്. അതൊന്നും വലിയ കാര്യമില്ല. Chelyabinov was thoroughly confused. He smiled idiotically and went past the opera again. He lifted the stage, but no longer felt happy. വീണ്ടും നാടകത്തിലേക്ക് മുന്നിൽ. പക്ഷെ അദ്ദേഹത്തിന് നാടകത്തെ ശ്രദ്ധിക്കാൻ പറ്റില്ല. ആൻഷിക് വാസ് ബിഗിനിങ് ടു ട്രബിൾ ഹിം. താനെന്തോ തെറ്റായി ചെയ്തിട്ട് അദ്ദേഹം സോറി സ്വീകരിച്ചെന്ന് പറഞ്ഞാലും മനസ്സൊന്ന് സ്വീകരിച്ചതായിട്ട് തോന്നി. എന്തോ ആപത്ത് വരാൻ തോന്നുന്നു. കാരണം അദ്ദേഹത്തിന് മനസ്സ് കർഷികമായി. ഇന്റർവെൽ ആയപ്പോഴത്തേക്കിന് ഇന്റർവ്യൂവിൽ പുറത്തിറങ്ങിയപ്പോൾ വീണ്ടും ജനറൽ വിചാരണത്തിന്റെ ഇടയിലേക്ക് നമ്മുടെ ചെല്യാബിനോവ് ചെന്നിട്ട് വീണ്ടും ചോദിച്ചു, യു സീ ഐ ഡിഡ് നോട്ട് ഡു ഇറ്റ് ടു, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, താങ്കൾക്ക് നോ നോ നോ, ഓ ഇനഫ് ഓഫ് ദാറ്റ്, I had already forgotten about it and you keep at the same thing, said the general impatiently twitching his lorry. അയ്യോ വേണ്ട മനസ്സിലായി, നിങ്ങൾ താങ്കൾ പറഞ്ഞല്ലോ, അത് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് കുഴപ്പമില്ല, വീണ്ടും നിങ്ങൾ എന്റെ അടുത്ത് വന്നിട്ട് വീണ്ടും ഇതെന്തിനാ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് കിറി ഇങ്ങനെ കൂട്ടിയപ്പോൾ ഇത് നമ്മുടെ ചെല്യാബിനോവ് ഞാൻ അതേപോലത്തെ ക്ഷമ അദ്ദേഹത്തിന്റെ പാഠം നമ്മുടെ ഈ ബ്രിഗേഡിയർ ജനറൽ സ്വീകരിച്ചില്ല എന്നൊരു തോന്നലുണ്ടായി. ഓക്കെ, നെക്സ്റ്റ് പോർഷൻ നമുക്ക് next class. Okay, thank you. You watch the video at least 3 times and write all the meanings. Then only you can understand and write in the examination. Okay, you do it and send the message to me. You watch the video and you write this all note in the textbook and you send the reply to the group and I will notice. Okay, thanks.